കന്നഡ സൂപ്പർ താരം ദർശൻ കൊലക്കേസിൽ അറസ്റ്റിൽ. സോമനഹള്ളിയിൽ കഴിഞ്ഞ ദിവസം രേണുകാസ്വാമി എന്നയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത് ദർശൻ ആസൂത്രണം ചെയ്ത കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. സാവിത്രിയുണ്ട് ബംഗളൂരുവിൽ നിന്ന്. സാവിത്രി, ഈ ദർശന്റെ അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങിയത് എങ്ങനെയാണ്? എന്താണ് പോലീസിന്റെ കണ്ടെത്തൽ? കന്നഡ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ദർശന്റെ അറസ്റ്റ് വാർത്ത വരുന്നത്. മൈസൂരുവിലെ ഫാം ഹൌസിൽ നിന്നാണ് ദർശനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇന്ന് രാവിലെ സിറ്റി പോലീസ് കമ്മീഷണർ ദയാനന്ദ് വാർത്താസമ്മേളനം വിളിച്ച് പറഞ്ഞത്. ബംഗളൂരുവിൽ കഴിഞ്ഞ ഞായറാഴ്ച സോമനഹള്ളിയിൽ കാമാക്ഷി പാളയത്തടുത്തൊരു പാലത്തിന് താഴെ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ഇയാൾ പിന്നീട് ചിത്രദുർഗ സ്വദേശിയായ ആളാണ് എന്ന് തിരിച്ചറിഞ്ഞു. രേണുകാസ്വാമി എന്നയാളാണെന്ന് തിരിച്ചറിഞ്ഞു. തെരുവു നായ്ക്കൾ കടിച്ചു വലിക്കുന്ന നിലയിലായിരുന്നു ഇയാളുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. ഇത് കണ്ട നാട്ടുകാർ പോലീസിന്റെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഇന്നലെ 3 പേർ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി ഈ കൊലയ്ക്ക് പിന്നിൽ തങ്ങളാണ് എന്ന് നേരിട്ട് മൊഴി നൽകുകയായിരുന്നു. അതായത് സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിന് കാരണം എന്നായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വസിച്ചില്ല. 3 പേരെയും ക്രോസ് ക്വസ്റ്റനിങ്ങിന് വിധേയരാക്കി. ഇതിനുശേഷമാണ് 3 പേരും വെവ്വേറെ ചോദ്യം ചെയ്ത സമയത്താണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്ന് വ്യക്തമായത്. അതായത് ദർശൻ, സൂപ്പർ സ്റ്റാർ ദർശൻ പറഞ്ഞിട്ടാണ് ഇയാളെ തട്ടിക്കൊണ്ടുവന്നതെന്നും കൊലപ്പെടുത്തിയതെന്നും ഇവർ 3 പേരും മൊഴി നൽകുകയായിരുന്നു. അതായത് നടിയായ പവിത്ര ഗൗഡയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ രേണുകാസ്വാമി അശ്ലീല സന്ദേശങ്ങൾ അയച്ചിരുന്നു. ഇതറിഞ്ഞ ദർശൻ ചിത്രദുർഗയിലെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ വിളിച്ച് ഈ രേണുകാസ്വാമിയെ കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കുകയായിരുന്നു. വീടടക്കമുള്ള വിവരങ്ങൾ കണ്ടെത്തിയ ദർശൻ ഇയാളെ തട്ടിക്കൊണ്ടുവരാൻ ഈ 3 പേർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു എന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷം ശനിയാഴ്ച വൈകിട്ടോടെ ദർശന്റെ ആർ നഗറിലെ വീട്ടിലെത്തിച്ച് ഇയാളെ ദർശനും ഗുണ്ടകളും ചേർന്നാണ് മർദ്ദിച്ചതെന്നും ഈ മർദ്ദത്തിനിടെ മരിച്ച ഇയാളെ പിന്നീട് പാലത്തിനടിയിൽ കൊണ്ടുപോയി മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ദർശനെ ഇപ്പോൾ മൈസൂരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കലാശിപ്പാലയ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ദർശൻ ഇപ്പോൾ ഉള്ളത്. ശരി, സാവിത്രിയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.